വിമർശനങ്ങൾ ഈ അറാഗേഷ് നൽകുന്ന അല്പസമയത്തിനകം. ഇപ്പോൾ ശശി തരൂർ അവിടെ പെരുന്നയിൽ പ്രധാനപ്പെട്ട എൻ എസ് എസ് സമ്മേളനത്തിൽ സംസാരിക്കുന്നു. അത് തത്സമയത്ത് ഉറച്ച തീരുമാനമായിരുന്നു ഈ സ്കൂളിനെ നന്നാക്കാനുള്ള. എനിക്ക് ഏത് പ്രവർത്തനവും ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇതിന്റെ ധനവും ഇതിന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം സംസാരമുണ്ടായിരുന്നു, പക്ഷെ കയ്യിൽ പോക്കറ്റിൽ ഒരു പൈസ ഉണ്ടായിരുന്നില്ല. ഓരോ ഗ്രാമത്തിൽ പേ കയ്യിൽ ഇറങ്ങി ചിലപ്പോൾ പിന്നെ ചെറിയ വള്ളത്തിൽ പോയിട്ട് അല്ലെങ്കിൽ എല്ലാ വിധത്തിലും അദ്ദേഹം എങ്ങനെയെങ്കിലും ഓരോ സ്ഥലത്ത് പോയി പല ഗ്രാമത്തിൽ കയറി ഇറങ്ങി ഓരോരോ സ്ഥലത്തിൽ ഒരു കരയോഗം സ്ഥാപിച്ചു. എന്നിട്ട് കുറെ കരയോഗങ്ങൾ ആകുമ്പോൾ താലൂക്ക് കൗൺസിലായി സ്ഥാപിച്ചു. ഇങ്ങനെയായിട്ടാണ് അദ്ദേഹം ഒറ്റക്കായിട്ട് പ്രവർത്തിച്ചിട്ട് ഇതെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ സ്വന്തം പ്രയത്നത്തിന്റെ കാരണം മാത്രമാണ് നായർ സമുദായത്തിനെ ഒരു ഒന്നിപ്പിക്കാൻ സാധിച്ചത്. ഒന്നിപ്പിച്ചിട്ട് ഒരു ഒരു സമുദായത്തിനായിട്ട് അങ്ങനെ കാണാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തനമായിരുന്നു. അങ്ങനെയാണ് എൻ എസ് എസിന്റെ ഈ ശക്തിയും ബലവും നമ്മൾ കൊന്ന് കാണുന്നത് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സംഘടന വലുതായത്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ 60 താലൂക്കിനുള്ള എൻ എസ് എസ്, 5700 കരയോഗം, 3.5 ലക്ഷം മെമ്പറുള്ള 20,000 വനിത സ്വയം സഹായ സംഘങ്ങൾ, ഇതെല്ലാം ഒരു വ്യക്തിയുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ആയിരക്കണക്കിന്റെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ സാധിക്കും. സർദാർ കെ എൻ പണിക്കർ, നമ്മുടെ പ്രസിദ്ധപ്പെട്ട മലയാളി ഡിപ്ലോമാറ്റ്, ആ കാലത്തിലത്തെ അദ്ദേഹം പറഞ്ഞു, മന്നം കേരളത്തിന്റെ മദൻ മോഹൻ മാലവ്യയാണ്. മദൻ മോഹൻ മാലവ്യ എല്ലാവർക്കും അറിയാം, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച ഒരു നേതാവാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു നേതാവായിരുന്നു. എന്നാൽ ഭാരത് രത്ന മോദി സർക്കാരും കൂടെ നൽകിയ, കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രഭക്തി വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിലത്തെ ഈ സ്ഥാപനങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ആ പ്രതിബദ്ധത നമ്മുടെ മന്നത്തിലുണ്ടായിരുന്നതാണ് സർദാർ കെ എൻ പണിക്കർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ മദൻ മോഹൻ മാലവ്യയ്ക്ക് പല മഹാരാജാക്കന്മാരുടെ സപ്പോർട്ടും കാശുമൊക്കെ ഉണ്ടായിരുന്നു. മന്നത്തിൽ എന്തുണ്ടായിരുന്നു? അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകൾ മാത്രം, അദ്ദേഹത്തിന്റെ സ്വന്തം പ്രവർത്തനം, അദ്ദേഹത്തിന്റെ സ്വന്തം ആത്മാർത്ഥത. ഒരു കാര്യം കൂടി, ജനങ്ങളുടെ അംഗീകാരം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ അദ്ദേഹം 135 സ്കൂളും 25 കോളേജും ഒറ്റയ്ക്ക് സ്ഥാപിച്ചു. നിങ്ങൾ വിചാരിക്കും, സ്കൂൾ പഴുപ്പ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത മന്നത്ത് പത്മനാഭൻ, കോളേജിൽ ഒരിക്കലും കൂടി പോകാൻ സാധിക്കും ഭാഗ്യം ഉണ്ടാവാത്ത മന്നത്ത് പത്മനാഭൻ 135 സ്കൂളും 25 കോളേജും അദ്ദേഹം സ്ഥാപിച്ചു. അത് ശരിക്കും നമ്മൾ അതിന്റെ ആ സ്കെയിൽ വിചാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രതിബദ്ധത്തി ആത്മാവിനെ വിചാരിച്ചു. അതോ എൻ എസ് എസ് ഇന്ന് 160 കോളേജും 160 സ്കൂളും 28 കോളേജും നയിക്കുന്നു, നടത്തുന്നു. അതിനർത്ഥം ഒരു 90% മന്നത്തിന്റെ സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം സ്ഥാപിച്ച ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഭൂരിപക്ഷം ഇപ്പോൾ കൂടി ഉള്ളത്. ഇതിലെല്ലാത്തിനും അദ്ദേഹം കടം വാങ്ങിയിട്ടല്ല ചെയ്തിരിക്കുന്നത്, ബാങ്കിൽ പോയിട്ട് കടം. സമുദായത്തിനകത്ത് നിന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം ആത്മാർത്ഥതയും അദ്ദേഹത്തിന്റെ ആ വിശ്വാസ്യത കണ്ടിട്ടാണ് ആൾക്കാർ കാശ് കൊടുത്തത്. എൻ എസ് എസിന്റെ ഗ്രാന്റ്സും ഡൊണേഷൻസും ഒക്കെ ഒരു വോളണ്ടറി സെസ് ആൾക്കാർ കൊടുത്തിട്ട്, പ്രത്യേകിച്ച് കാർഷിക മേഖലയിലെ ഉൽപ്പന്ന പിരിവിന്നാണ് അദ്ദേഹത്തിന് കാശ് കിട്ടാൻ സാധിച്ചത്. എൻ എസ് എസിന് ചിലർ പറയുന്നത് കേരളത്തിന്റെ മൈക്രോ എക്കണോമിക്സിന്റെ ആദ്യത്തെ ഒരു ആരംഭമാണ് ചെറിയതോ ഓരോരോ ആൾക്കാർ കൊടുത്തിട്ട് വലിയ സ്ഥാപനങ്ങൾ കിട്ടുന്നത്. അതോ നായ സമുദായം മാത്രമല്ല വേറെ സമുദായത്തും ആൾക്കാർ ഡൊണേഷൻ കൊടുക്കാൻ തയ്യാറായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ടു. അദ്ദേഹം എന്തിനാണ് വിദ്യാഭ്യാസത്തിന് ഇത്ര പ്രാധാന്യം കൊടുത്തത്? അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവം ഒരു വലിയൊരു ഫാക്ടറായിരുന്നു. അദ്ദേഹത്തിന് അറിഞ്ഞു, ഒരു മനുഷ്യനെ നന്നാക്കാൻ, ഒരു മനുഷ്യന് ലിബറേഷൻ കൊടുക്കാൻ, ഇന്റലക്ച്വലും സോഷ്യലും പൊളിറ്റിക്കൽ ലിബറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം അത്യാവശ്യമാണ്, ഒരു സമുദായത്തിന് ഉന്നതിക്കും അത് അത്യാവശ്യമാണ്. പക്ഷെ അദ്ദേഹത്തിന് സ്വന്തം വിശ്വാസം ഇതും ആയിരുന്നു, ശരിക്കെ ഒരു വ്യക്തിയുടെ കഴിവ്, ഒരു വ്യക്തിയുടെ സ്വന്തം എക്സലൻസ് ആണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമേ സാധിക്കൂ. അവരുടെ ജന്മം, അവരുടെ ധർമ്മം, അവരുടെ മതം, അതൊന്നും, അവരുടെ ജാതി, മന്നം പറഞ്ഞു, അത് ഒരിക്കലും ഇതല്ല പ്രശ്നം. ആ വ്യക്തിയുടെ കഴിവ്, വ്യക്തിയുടെ പ്രവൃത്തി, അതാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം എല്ലാ കാര്യത്തിലും, സ്കൂൾ തുറന്നപ്പോൾ എല്ലാ ജാതി മതത്തിന്റെ കുട്ടികളെ അഡ്മിഷൻ കൊടുക്കുക, അതിന് വാതിൽ തുറക്കണമെന്ന് പറഞ്ഞു.
അദ്ദേഹം നായർ സർവീസ് സൊസൈറ്റി പക്ഷെ പറയുമ്പോൾ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയും സർവീസ് സൊസൈറ്റി എന്ന് അദ്ദേഹം സ്ട്രെസ് ചെയ്യുമ്പോൾ പരമകൊണ്ട് പറഞ്ഞതുപോലെ സർവീസ് എന്ന് പറഞ്ഞ സർവീസ് ഫോർ ഓൾ ഹ്യൂമാനിറ്റി എല്ലാ മനുഷ്യന്മാർക്കാണ് സേവനം ചെയ്യേണ്ടത് മാനവ സേവ മാധവ സേവ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രവാക്യം അത് ശരിക്കും ഒരു ഒരു യുണീക്ക് കോൺസെപ്റ്റ് അല്ലേ ഞാൻ സേവിക്കുന്ന മാനവരാണ് എന്റെ മാധവൻ അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പക്ഷെ ആ സേവനം NSS വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചത് മാത്രമല്ല ശരിക്ക് അദ്ദേഹത്തെ ഒരു ഒരു ഭക്തിയായിട്ടും കൂടി കാണാൻ സാധിക്കും എന്റെ ദേവനും ദേവിയും NSS ആണെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് മണ്ണന്റെ പത്മനാഭൻ വേറെ ആരും ഇങ്ങനെ ഒരു കാര്യം ഒരു സംഘടനയെ കുറിച്ച് പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല ഈ സംഘടന ശരിക്കും ദേവനും ദേവിയാണ് എന്റെ സംഘടന ദേവിയെന്നാണ് ആദ്യം പറയാം ഒരിക്കലും എന്റെ സംഘടന എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല എന്റെ സംഘടന ദേവി ആ സ്പിരിറ്റോണാണ് അദ്ദേഹം NSS നടത്തിയത് അപ്പോ ഒരു കർമ്മയോഗി എന്ന് പറയാം വിവേകാനന്ദ പ്രസിദ്ധ പറയുകയാണെങ്കിൽ കർമ്മയോഗിയുണ്ട് ജ്ഞാനയോഗിയുണ്ട് ഭക്തിയോഗിയുണ്ട് രാജയോഗി അദ്ദേഹത്തിന് എല്ലാ വിധത്തിലും ഒരു കർമ്മയോഗിന് പ്രവർത്തനം ചെയ്യാൻ സാധിച്ചു ജ്ഞാനം അദ്ദേഹം ജീവിത അനുഭവത്താണ് അദ്ദേഹത്തിന് ജ്ഞാനം വന്നത് പുസ്തകം വായിച്ചിട്ടും ജീവിത അനുഭവത്തും പക്ഷെ പഠിച്ചിട്ട് കിട്ടിയതല്ല പക്ഷെ അദ്ദേഹത്തിന് സംഘടനത്തെ കാണിച്ച ഒരു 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 സേവനം ശരിക്കും ഒരു ഭക്തിയോഗി കൂടി ആയിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഫുൾ ഫോക്കസ് ആണെങ്കിലും NSS ആസ്ഥാനത്ത് ശശി തരൂർ സംസാരിക്കുകയാണ്. മന്നത്ത് പത്മനാഭന്റെ സംഭാവനകളെ കുറിച്ചാണ് ഇപ്പോൾ തരൂർ സംസാരിക്കുന്നത്. ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ അദ്ദേഹത്തിന്റെ സംഭാഷണം